ഹലോ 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 ആ ഇത് ഹാരി ഹുസൈൻ അല്ലേ? ആ ആരാണ്? ഞാൻ മലപ്പുറത്തുനിന്ന ആ പേര് അബ്ദുള്ള. അബ്ദുള്ള. അതെ. ഓക്കെ. പറയൂ, ആ ഇസ്ലാം മത വിശ്വാസിയാണോ? കോയ. അതെ അതെ. ആ ഓക്കെ, പറയൂ, എന്താ വർത്തമാനം? നല്ലത്, സുഖം. സുഖം. യെസ്, എന്താ വിളിച്ചേ? ഞാൻ വിളിച്ചത് ക്ലിയർ ആണല്ലേ സംസാരം? ആ പറഞ്ഞോളൂ. ഞാൻ നിങ്ങളെ ചില വീഡിയോ അല്ല ചില ഇതൊക്കെ കേൾക്കാറുണ്ട്, ക്ലാസ്സുകളൊക്കെ. എന്റെ വീഡിയോ ഒക്കെ കാണാറുള്ള ആളാണ്? സ്ഥിരമായിട്ടല്ല, ഇടയ്ക്കൊക്കെ കണ്ടു പോവാറുണ്ട്. ഇടയ്ക്കൊക്കെ കാണാവും, എപ്പോഴും കണ്ട പ്രശ്നമാണ്. പ്രശ്നം കൊണ്ടല്ല, മനുഷ്യനാവുമ്പോ പല തിരക്കുകളും എല്ലാം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ്. ഓക്കെ. അപ്പോ ഞാന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ചോദിക്കാ വെച്ചിട്ടാ. ചോദിച്ചോളൂ, പറയാൻ പറ്റുന്ന നമുക്ക് പറയാലോ, തിരുത്താലോ, അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാലോ. അതായത് നമുക്ക് പ്രധാനപ്പെട്ടുള്ള സംശയങ്ങള്, നിങ്ങളെ വീഡിയോയില് ഈ ചേലാകർമ്മം അതിനൊക്കെ വളരെ എതിർക്കുന്നതായിട്ട് കണ്ടു. അതിനിപ്പോ പ്രത്യേകിച്ച് എതിർക്കാൻ എന്താ ആവശ്യം? നിങ്ങൾക്ക് എത്ര വയസ്സായി? എനിക്ക് 33 വയസ്സായി. ഓക്കെ. ചേലാകർമ്മം എത്ര വയസ്സിലാണ് നിങ്ങൾ ചെയ്തത്? അത് ഒരു 7 6 വയസ്സിലാവും. ഓക്കെ. ആ ചേലാകർമ്മം ചെയ്യുന്നതിന് മുന്നേ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയോ? അറിയില്ല. എങ്ങനെയാണ് നിങ്ങള് ലൈംഗിക ബന്ധത്തിൽ എത്ര വയസ്സിലാണ് ആദ്യമായിട്ട് ഏർപ്പെട്ടത്? അല്ല, ചേലാകർമ്മം ലൈംഗിക അല്ല, ബന്ധം പറയൂ, എന്നുള്ളത് നിങ്ങൾ എത്ര വയസ്സിലാണ് ആദ്യമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്? അതായത് ഈ ഒരു സാധനത്തിന്റെ നിങ്ങൾ ആവശ്യം പറയൂ, എത്ര വയസ്സിലാണെന്ന് പറയൂ. അതൊന്നും നമ്മൾ വ്യക്തമായി പറയേണ്ട ആവശ്യമില്ല. നിങ്ങള് ആദ്യമായിട്ട് എന്നാ വേണ്ട, നിങ്ങൾ ആദ്യമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട സമയത്ത് നിങ്ങൾ ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായിരുന്നോ അതോ ചേലാകർമ്മം ചെയ്യപ്പെട്ടിട്ടില്ലേ? ആയിരുന്നു ആയിരുന്നു. ആയിരുന്നു. അപ്പൊ പിന്നെ എങ്ങനെയാ അതിന്റെ ഗുണം നിങ്ങൾക്ക് അറിയാം? അതിന്റെ ഗുണം എന്നുള്ളത് അതൊരു ലൈംഗിക ബന്ധത്തിന് മാത്രം ഉള്ളതാണ് എന്ന് മനസ്സിലാക്കുമ്പോഴല്ലേ. അതിന്റെ പ്രധാന ഉദ്ദേശം അത് തന്നെയാണ്. അതെ, ആയിക്കോട്ടെ. അപ്പോഴോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അതാണല്ലോ അതിന്റെ അർത്ഥം. അതെ, അങ്ങനെ ഒരാൾക്ക് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കൊണ്ടിരുന്നത് ചെറുപ്പത്തിൽ ചെയ്താല് അവനക്ക് അതിന്റെ ഒരു ആസ്വാദനം ആസ്വാദനം കുറയും, ബുദ്ധിമുട്ട് തന്നെയാണത് എന്നാണ് നിങ്ങൾ പറയുന്നത്? അതെ, ഞാൻ പറയുന്നതല്ല, അത് ശാസ്ത്രം പറയുന്നതാണ്. ശാസ്ത്രം പറയുന്നതാണെങ്കിൽ നിങ്ങൾ ആ അഭിപ്രായമുള്ള ആളാണല്ലോ. അതെ, ശാസ്ത്രം പറയുന്നോണ്ടാണ് നമുക്ക് ആ അഭിപ്രായം ഉള്ളത്. ശാസ്ത്രം പറയുന്ന അത് എല്ലേ നിങ്ങൾ അംഗീകരിക്കേണ്ട ആളാണോ? ശാസ്ത്രം പറയുന്നൊക്കെ അംഗീകരിക്കും. എല്ലേത് അംഗീകരിക്കും? അതെ അതെ. മനുഷ്യന്റെ ഉത്ഭവം കുരങ്ങിൽ നിന്നാണ് നിങ്ങൾ അംഗീകരിക്കണ്ട? ശാസ്ത്രം അങ്ങനെ പറയുന്നില്ലല്ലോ. അല്ല, പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുവോ? അങ്ങനെ പറയുന്നില്ലല്ലോ, ശാസ്ത്രം ക്ലിയർ ആയിട്ട് വേറെ പറഞ്ഞു വിളിച്ചിട്ടുണ്ടല്ലോ. എന്നാ പോട്ടെ, അപ്പൊ നിങ്ങൾ അത് അംഗീകരിക്കൂല. ശാസ്ത്രം അതല്ലല്ലോ പറയുന്നത്, പിന്നെ എന്തിനാ അംഗീകരിക്കുന്നത്? അല്ല, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുവോ? ഏയ്, ശാസ്ത്രം അങ്ങനെ പറയില്ലല്ലോ, മണ്ടത്തരം പറയില്ലല്ലോ ശാസ്ത്രത്തിന്റെ പണി. ഓക്കെ ഓക്കെ ഓക്കെ, എന്താന്ന് പറയൂ, മനുഷ്യൻ എവിടുന്നാ വന്നതെന്നൊന്ന് പറഞ്ഞേ. അല്ല, അതല്ല, ശാസ്ത്രം എന്താ പറയുന്നത്? അല്ല, ആ ചർച്ചയ്ക്ക് നമുക്ക് പിന്നെ, ഇപ്പോഴേ നമ്മള് ചേലാകർമ്മം വേണല്ലോ. ആ ഓക്കെ, പറയൂ, ചേലാകർമ്മം ബാക്കിയായിരുന്നു, ഇടയ്ക്ക് വന്നേന്നുള്ളൂ. ബാക്കി പറയൂ. അതായത് ഇപ്പൊ ഈ ഇന്ന് ശാസ്ത്രം നല്ലോണം പുരോഗമിച്ച കാലമാണല്ലോ. അപ്പൊ ഇന്ന് ഒരു കുട്ടിക്ക് വലുതായതിന് ശേഷം തോന്നുകയാണ് ചേലാകർമ്മം ചെയ്യണ്ടില്ലേന്ന്. ഇപ്പൊ ചെയ്തത് അത് വലിയ നഷ്ടമായെന്നൊരു കുട്ടിക്ക് തോന്നാൻ നമ്മൾ സങ്കല്പിക്ക. ഇപ്പൊ ഉദാഹരണം, ഞാൻ നിങ്ങളെ പറ്റി മനസ്സിലാക്കുന്നു, നിങ്ങൾക്ക് ചേലാകർമ്മം ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങള് മുസ്ലിമായി വളർന്ന ആളാണല്ലോ. അപ്പൊ ചെയ്തിട്ടുണ്ടാവും നമ്മൾ മനസ്സിലാക്കണേ. മനസ്സിലാക്കണ്ട, ചെയ്തിട്ടുണ്ട്. ഞാൻ തുംബലസ് ഹുസൈൻ ആണ്, ഹിസ് ഹൈനസ് തുംബലസ് ഹുസൈൻ, കേട്ടിട്ടില്ലേ? ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾക്ക് ഈ ആധുനിക ലോകത്തില് അതിനൊരു പരിഹാരമില്ലേ? പരിഹാരം അതായത് ഇനിയും പുതിയ പറഞ്ഞേ പറഞ്ഞേ.
അതായത് നിങ്ങളെ പഴയ അവസ്ഥയിലേക്ക് ആക്കാനുള്ള ഒരു പരിഹാരം എന്ന് ശാസ്ത്രത്തിനില്ല, അല്ലെങ്കിൽ ആധുനിക ലോകത്ത് ഉണ്ടോ? എനിക്കറിയില്ല, അല്ല അങ്ങനെ ഉണ്ടാവണല്ലോ. എനിക്കറിയില്ല കേട്ടോ. ഉണ്ടോ? അല്ല അല്ല അങ്ങനെ ഉണ്ടാവണല്ലോ. ഇന്നത്തെ ശാസ്ത്രം അത്രത്തോളം പുരോഗമിച്ചില്ലേ. അത് അത് ശരിയാണ്, നിങ്ങൾ ചോദിച്ചത് ഒരു കഴമ്പുണ്ട്. കാരണം അല്ലെങ്കിൽ ഈ പടച്ചോനുണ്ടാക്കുന്ന കുഴപ്പമൊക്കെ മാറ്റലാണ് ശാസ്ത്രത്തിന്റെ പണി. ഇപ്പോ പടച്ചോൻ ഇങ്ങനെ എന്താണ് ജന്മനാ കാഴ്ചയില്ലാത്ത ആൾക്കാരുണ്ടാക്കും, ശാസ്ത്രവും കാഴ്ച ഉണ്ടാക്കി കൊടുക്കും. ജന്മന രണ്ടുപേരെ സയാമീസ് ഇരട്ടകളാക്കി പടച്ചുവിടും, മനുഷ്യനത് രണ്ടാക്കി വിടും. അപ്പൊ പടച്ചോൻ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങളൊക്കെ മാറ്റൽ തന്നെയാണ് ശാസ്ത്രത്തിന്റെ പണി. ഇനി ഇതും കൂടി കണ്ടുപിടിക്കണം. അല്ല ഈ മനുഷ്യനെപ്പോ ആരുണ്ടാക്കിയതാണ് നിങ്ങളെ വിശ്വാസം? മനുഷ്യനാരും ഉണ്ടാക്കിയിട്ടില്ല. പഠിച്ചവൻ സൃഷ്ടിച്ചതല്ലേ മനുഷ്യനെ? അല്ല അല്ല, എത്ര നിർബന്ധമാണെങ്കിൽ ആ പഠിച്ചോണ്ട് ഡിങ്കനാണ്. ഡിങ്കനാണ് അപ്പോൾ നിങ്ങളൊരു ദൈവത്തെ നിങ്ങളും സങ്കല്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ അതാണ്. അപ്പൊ നിങ്ങളൊരു ദൈവവിശ്വാസി തന്നെയാണ്. അപ്പൊ നമ്മൾ തർക്കം, ഇപ്പൊ ദൈവവിശ്വാസത്തിൽ നമ്മൾ തമ്മിൽ തർക്കമില്ല. തർക്കമുണ്ട്. കാരണം നിങ്ങൾ ഡിങ്കൻ എന്ന് പേര് പറയുന്നു, അള്ളാഹു എന്നുള്ള പേര് പറയാൻ നിങ്ങൾ മനസ്സിന് താല്പര്യമില്ല. അല്ല അല്ല അല്ല, ഡിങ്കൻ ഡിങ്കൻ ഈ ഭാര്യ തല്ലാൻ പറയില്ല, ഡിങ്കൻ അടിമയെ വെക്കാൻ പറയില്ല, ഡിങ്കൻ ജനാധിപത്യ വിരുദ്ധനല്ല, ഡിങ്കൻ സെക്യുലറിസത്തിന് വിരുദ്ധനല്ല, ഡിങ്കൻ ഇൻക്ലൂസീവ് ആണ്, എക്സ്ക്ലൂസീവ് അല്ല, ഡിങ്കൻ ഇങ്ങനെ ഗോത്രങ്ങൾ പിടിച്ചെടുക്കാൻ പറയില്ല, ഡിങ്കൻ ഇങ്ങനെ കൊള്ള നടത്താൻ പറയില്ല, ഡിങ്കൻ ഇങ്ങനെ കൊള്ള മുതൽ അഞ്ച് അഞ്ചിലൊന്ന് കൊടുക്കണം വേണം എന്നൊന്നും പറയുന്ന വാശിക്കാരനല്ല. അങ്ങനത്തെ തെണ്ടിതരൊന്നും ഡിങ്കൻ പറയാറില്ല. അതൊക്കെ പഠിച്ചോനെ പറയാറുള്ളൂ, അള്ളാഹുവേ പറയാറുള്ളൂ. ഏതായാലും നിങ്ങളും ദൈവവിശ്വാസിയാണ്. അതെ അതെ, ഞാൻ ഡിങ്ക വിശ്വാസിയാണ്, ദൈവവിശ്വാസിയാണ്. അപ്പൊ നമ്മൾ തമ്മിൽ ആ വിഷയത്തിൽ തർക്കമില്ലല്ലോ. ഒരു ഒരു തർക്കം ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്. ആ തർക്കം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ തർക്കമില്ല, അത്രേ ഉള്ളൂ. അല്ല അത് നിങ്ങൾ ദൈവവിശ്വാസിയാണ് മനസ്സിലായി. പക്ഷെ ദൈവവിശ്വാസിയല്ല, ഡിങ്ക വിശ്വാസി. അപ്പൊ ദൈവം എന്നുള്ളൊരു ദൈവം എന്ന് പറയുന്നത് ഡിങ്കനാണ്. അല്ല അപ്പൊ ഡിങ്ക് എന്ന് പറഞ്ഞാല് ഡിങ്കന്റെ നിർവചനം എന്താ? ഡിങ്കൻ ഡിങ്കൻ എന്ന് പറഞ്ഞ ഡിങ്കൻ ദൈവം. അല്ല നിർവചനം അപ്പൊ ദൈവം അല്ല എന്ന് പറഞ്ഞു, ഇപ്പൊ ദൈവം ആണെന്നും പറയാം. അതാ പറഞ്ഞ ആ ദൈവം എന്ന വാക്ക് ഇക്വേറ്റ് ചെയ്യുന്നത് ഡിങ്കൻ എന്ന വാക്കുമായിട്ട്. അപ്പൊ ദൈവം അല്ല, ദൈവമാണത്. അപ്പൊ നിങ്ങൾ ആദ്യം ദൈവം അല്ല എന്നും പറഞ്ഞു. അതെ, ഏതായാലും ആയിപ്പോട്ടെ, നമ്മൾ അങ്ങനെ വിഷയത്തിക്ക് തന്നെ വരാം. അതായത് ഞാന് വളരെ ഇതായിട്ടാണ്, നമ്മള് വളരെ നല്ലതാണ് സംസാരിക്കണ്ടിട്ട. അതെ ഞാനും അങ്ങനെ തന്നെയല്ലേ ഇതുവരെ. അതെ, ഭീഷണികളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല, അത്രയും കാര്യങ്ങളോട് നമുക്ക് യോജിപ്പില്ല. ആണോ, വളരെ നല്ല കാര്യം. അല്ല യോജിപ്പില്ല, നിങ്ങളെപ്പോലെയാണ് എല്ലാരും എന്നെങ്കിൽ എന്ത് നല്ല കാര്യമായിരുന്നു. അല്ല അതിപ്പോ എല്ലാ രീതിയിലും ഉണ്ടാവുമല്ലോ, നല്ലപോലെ ചീത്തവലൊക്കെ. അപ്പൊ നിങ്ങൾ നിങ്ങളിലുള്ള നല്ലവനാണ്. അതായത് നമ്മള് ഈ അത് പല മനുഷ്യന്മാരും മൃഗങ്ങളിലൊക്കെ ഉണ്ടാവില്ല, വ്യത്യസ്ത സ്വഭാവമുള്ളവര്. ഓക്കെ ഓക്കെ, അപ്പൊ നിങ്ങൾ നല്ല മനുഷ്യനാണ്. ഞാൻ പറയുന്ന സുഹൃത്ത്, ഈ ശേലാക്രമം ഒരു കുട്ടിക്ക് ഇപ്പൊ, അതായത് ചെറുപ്പത്തിൽ നടത്തപ്പെട്ടു, അവൻ വലുതായിട്ട് തോന്നുകയാണ്, ഇത് വേണ്ടില്ലേന്, ഇതൊന്നും വേണ്ടില്ലേന് എന്ന് തോന്നി. എന്നാൽ അത് പഴയ രൂപത്തിലാക്കാനുള്ള സംവിധാനം ആധുനിക ലോകത്ത് വളർന്നിട്ടുണ്ടാവുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെന്താണത്? അല്ലെങ്കിൽ അത്രയും വളരണം, കാരണം ശാസ്ത്രം എന്ന് പറഞ്ഞാല് ഒരു പരിമിതിയോ പരിധിയോ വെക്കേണ്ട കാര്യമില്ലല്ലോ. അത് തന്നെയല്ലോ ഞാൻ പറഞ്ഞേ, പഠിച്ചവനുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ പരിഹരിക്കലാണ് ശാസ്ത്രത്തിന്റെ പണി. അത് ഇരട്ടിപ്പണിയാണ്, അനാവശ്യമായ ഒരു ഹെൽത്ത് കെയർ ബേർഡൻ ആണ് താങ്കളൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് നിങ്ങളുടെ മതം. അത് തന്നെയാണ് നമ്മളും പറയണത്. പരിഹാരമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇതുപോലുള്ളൊരു അൺവാണ്ടഡ് അവോയ്ഡബിൾ ഒരു ഹെൽത്ത് കെയർ ബേർഡൻ എന്നാണ് നമ്മൾ ശാസ്ത്രത്തിൽ അതിനെ വിളിക്കുക. അതായത് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്തായാലും എല്ലാത്തിന്റെയും സൃഷ്ടാവ്, അതായത് അത് അതൊക്കെ അള്ളാഹുവാണ്. പക്ഷെ അതൊക്കെ ചില ആൾക്കാരിലൂടെയും ചില നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു മനഃപൂർവമായ ഒരു മ്യൂട്ടിലേഷൻ അല്ലേ ഇത്. ആ മ്യൂട്ടിലേഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ആ ബേർഡൻ ശാസ്ത്രത്തിന്റെ മണ്ടലിൽ വെക്കുന്നതിനാണ്. ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങള് ഓരോ വ്യക്തിക്ക് അങ്ങ് ചൂസ് ചെയ്യാൻ വിട്ടുകൊടുത്താ പോരെ. നിങ്ങൾ ഈ കുട്ടിക്ക് ബോധം വെക്കുന്നതിന് മുന്നേ അത് വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ അത് വേണമെങ്കിൽ വെച്ചോട്ടെ എന്നൊക്കെ പറയുന്നത് അതെന്ത് ഊളത്തരാണ്. അല്ല അത് ഞാൻ പറയേണ്ടത് ഇതാണ്, അതിപ്പോ എല്ലാവർക്കും അല്ല, ഒരു ആവശ്യമുള്ളവർക്ക് പരിഹാരം ഉണ്ടല്ലോ. ഏയ്, ആവശ്യമുള്ളവർക്ക് പരിഹരിക്കാൻ വേണ്ടിട്ട് ഇത് വിട്ടുകൊടുക്കണെന്തിനാണ്? അങ്ങനെയാണോ അത് ചെയ്യേണ്ടത്? അതിന്റെ നല്ല വശം എടുത്തുകൊണ്ടാണല്ലോ ഒരു രക്ഷിതാവ് ചെയ്യുന്നത്. എന്താണ് നല്ല വശം എന്ന് പറഞ്ഞിട്ട്? നല്ല വശം എന്നെക്കാളും നിങ്ങൾക്ക് അറിയും അതിന്റെ വശം.
എനിക്കറിയില്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്. എന്താണ് നല്ല വശം? അല്ല, അത് നിങ്ങള് കുറെ കേട്ടതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനേക്കാളും അറിയുന്നതാണ്. എനിക്കറിയില്ല, ഞാൻ ചോദിക്കാണ്. എന്താണ് ചേലാകർമ്മം കുട്ടികൾക്ക് ഇതേപോലെ ജനിച്ചു വീണ് കണ്ണുറക്കണതിന് മുന്നേ ചെയ്തുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞെന്ന്. അത് പെണ്ണിന്റെയും പറയണം കേട്ടോ, ആണിന്റെ മാത്രം പറഞ്ഞാൽ പോരാ. ഇസ്ലാമിലെ പെണ്ണിന്റെ ചേലാകർമ്മം ഒരേപോലെ തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആണിന്റെ പറയുന്നതിന് മുന്നേ പെണ്ണിന്റെ ചേലാകർമ്മത്തിന്റെ ഒരു അര ഗുണം പറഞ്ഞിട്ട് മതി ആണിന്റെ പറയല്. ആ പെണ്ണിന്റെ ചേലാകർമ്മത്തിന്റെ ഗുണം എന്താ? സ്ത്രീകളുടെ ചേലാകർമ്മം അത് ഇസ്ലാം നിർബന്ധമാക്കിയിട്ടില്ല, സുന്നത്താണ്. അപ്പൊ പുരുഷന്റേത് സുന്നത്തല്ലേ? പുരുഷന്റേത് നിർബന്ധമാണ്. അതെങ്ങനെയാണ് സുന്നത്ത് എന്നല്ലേ എന്നെ വിളിക്കലെന്നെ? സുന്നത്ത് എന്നുള്ള പേര് രണ്ടർത്ഥത്തിലാണ് വിളിക്കുന്നത്. അതെന്താണ് ആ പേര്? ഒന്ന് അല്ല, അങ്ങനെയാണ്, ഞാൻ തമാശ അറിയില്ല. അത് തമാശയാക്കി പറയേണ്ട കാര്യമല്ല, അത് സുന്നത്താണ്, അത് ഫർളല്ല. അല്ല, പുരുഷന്റെ ചേലാകർമ്മം നിർബന്ധമായ ഒരു സംഗതിയാണ്. നിർബന്ധമല്ല, അത് സുന്നത്താണ്. അതായത് ഈ സുന്നത്ത് നിങ്ങൾ പോയി മതം പഠിക്കേ, ഞാൻ പറഞ്ഞുതരാം. ഞാന് എനിക്ക് നിങ്ങൾ പോയി മതം പഠിക്കേ. ഞാൻ മുഴുവനും പഠിച്ച ആളാണ് എന്നുള്ള വാദം എനിക്കില്ല. പക്ഷെ പുരുഷന്റേതും സ്ത്രീയുടേതും ചേലാകർമ്മം അത് ഒരേപോലെ നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിൽക്കുന്ന കാര്യമാണ്. പക്ഷെ പുരുഷന്റേത് പരസ്യമാക്കി ചെയ്യൽ സുന്നത്തും സ്ത്രീയുടേത് രഹസ്യമാക്കി ചെയ്യലാണ് സുന്നത്ത്. ഇങ്ങനെയാണ് അതിലെ സുന്നത്തിന്റെ കിടപ്പ്. അതാദ്യം മനസ്സിലാക്ക്, നിങ്ങൾ ഇസ്ലാം പഠിക്കാൻ പോയിട്ട്. അതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉസ്താദ് പറഞ്ഞ കേൾപ്പിച്ചുതരാം. അല്ലെങ്കിൽ ദേഷ്യം പിടിക്കരുത്. അല്ല, ദേഷ്യല്ല ഇത്. നിങ്ങള് നമ്മളൊരു കാര്യം പറയുമ്പോ അത് ഒന്നുകിൽ അംഗീകരിക്കുക, അത് ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ ഉസ്താദ് പറഞ്ഞ കേൾപ്പിച്ചുതരാം, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ അതിന്റെ മറുപടി പറയണ്ടല്ലേ, എന്തുകൊണ്ട് ഞാൻ ഫർളാണ് സുന്നത്തല്ല എന്ന് പറഞ്ഞു. ഇതിലൊറ്റ കാര്യമുള്ളൂ, സ്ത്രീയുടേതും പുരുഷന്റേതും ചെയ്യണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഗുണമുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആദ്യം സ്ത്രീയുടെ ചേലാകർമ്മത്തിന്റെ ഒരു ഗുണം പറയും, എന്നിട്ട് നമുക്ക് പുരുഷന്റെ പറയാം. ഫസ്റ്റ് ഞാൻ അതിന്റെ വിധികൾ ഒന്നുകൂടി വിധി നമുക്ക് ഉസ്താദ് പറഞ്ഞു തരും. ഇപ്പൊ ഇത് യൂട്യൂബിൽ വരുമ്പോ ഉസ്താദ് പറയണത് നിങ്ങൾക്ക് കേൾക്കാം. ഓക്കെ, സുന്നത്തല്ല ഉസ്താദ് പറയണത്. ഉസ്താദ് നിങ്ങൾക്ക് പഠിപ്പിച്ചിരുന്നേ, നിങ്ങള് അവിടെ ഹോൾഡ്. ഉസ്താദ് ഉസ്താദ് നിങ്ങൾക്ക് പഠിപ്പിച്ചിരും. നിങ്ങളൊരാൾ ഉസ്താദ് എന്ന് പേരിട്ടത് കൊണ്ട് അത് ഉസ്താദ് ആവണമെന്നില്ല. അതിപ്പോ എന്റെ വിഷയമല്ല, കാരണം ഇതുപോലുള്ള കുറെ മണുകുണാഞ്ചം ഉസ്താദുമാരാണ് നമുക്ക് മതം പഠിപ്പിച്ചു തരുന്നത്, പരിചയപ്പെടുത്തി തരുന്നത്. അത് ഉണ്ട് എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് തട്ടം പിടിപ്പിച്ചത് ഉസ്താദാണ്, നരകത്തെ കുറിച്ച് പഠിപ്പിച്ചെന്ന ഉസ്താദാണ്, എല്ലാം ഉസ്താദുമാരാ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. അല്ലാന്നുണ്ടോ? നിങ്ങൾ മദ്രസ പഠിച്ചിട്ടില്ലേ? അല്ല, നമ്മൾ പറഞ്ഞ വിഷയം, നിങ്ങള് മദ്രസ പഠിച്ചിട്ടില്ലേ? ഞാൻ പഠിച്ചിട്ടുണ്ട്. അവിടെ ഉസ്താദല്ലേ പഠിപ്പിച്ചത്? അതെ. അപ്പൊ ഉസ്താദ് പറയണൊക്കെ നിങ്ങൾ സംശയത്തോട് കൂടിയാണോ കേട്ടോണ്ടിരുന്നത്? അല്ല, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പറയുമ്പോ അത് ഉസ്താദിനെ സംശയിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഇരട്ടത്താപ്പാണ്. അല്ല സുഹൃത്തെ, നിങ്ങൾ നിങ്ങൾ ഉസ്താദിനെ പോയി തിരുത്ത്, എന്നെ അല്ലല്ലോ തിരുത്തേണ്ടത്. ഞാൻ ഉസ്താദ് പറയണ കേൾപ്പിച്ചു തന്നു. ഇപ്പൊ അപ്പൊ നിങ്ങൾ പറയും അത് നിങ്ങൾ പറയേണ്ട പോലൊക്കെ നമ്മൾ അംഗീകരിക്കേണ്ട ഉസ്താദ്. ഇത് ഞാൻ പറയണല്ലോ, ഇവിടുത്തെ ഉസ്താദുമാര് ഇവിടുത്തെ സമൂഹം അംഗീകരിച്ച് കൊണ്ട് നടക്കുന്ന വലിയ തലയത്തട്ടൊക്കെ ഇട്ട് നടക്കുന്ന പൊറോട്ടക്കെട്ടൊക്കെ കെട്ടി നടക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് സംശയവും ബുദ്ധിമുട്ടും അവർ പറയുന്നതിൽ കേൾക്കുമ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെയല്ല തിരുത്തേണ്ടത്, ആ ആളെ പോയിട്ട് തിരുത്തും. നിങ്ങൾ അയാളെ വിളിച്ച് തിരുത്തിയോ? ഇയാളുടെ പേരെന്താണ്? മന്നാനി എന്നാണ് ഇയാളുടെ പേര്, നവാസ്. മന്നാനി അതുപോലെ സമസ്തയുടെ ഇഷ്ടംപോലെ നേതാക്കന്മാര്. സമസ്ത എന്ന് പറഞ്ഞ ആരാണ്? ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് മതം പഠിപ്പിക്കാൻ വേണ്ടി സിലബസ് ഉണ്ടാക്കുന്ന ടീമാണ്. അവരവിടെ പുസ്തകത്തിൽ എഴുതി പഠിപ്പിക്കുന്നത് ഫത്വുൽ മൊയിൻ എന്ന് പറയുന്ന കിതാബ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മളെ വാദം കണ്ടിട്ടുണ്ടോ? ഫത്വുൽ മൊയിൻ എന്ന് പറഞ്ഞ കിതാബ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പരിഭാഷ അർത്ഥം അതൊന്നും എന്റെ വിഷയമല്ല. ആ പുസ്തകത്തിൽ ഈ സാധനം ഉണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. പക്ഷെ ഇവിടുത്തെ വിഷയം, ആ പുസ്തകത്തിൽ എഴുതി വെച്ച ആള് മാനത്ത് നോക്കിയിട്ടാണോ അത് എഴുതിയത്? അതിപ്പോ എല്ലാതും എഴുതിയത് എല്ലാരും എഴുതിയതൊക്കെ ചിലപ്പോ പല ഹദീസിലുണ്ടല്ലോ, ഹദീസിൽ എഴുതി വെച്ചത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അല്ല, ഞാൻ ചോദിച്ചിട്ട് നിർബന്ധം എന്നുള്ളതാ സുന്നത്ത് എന്നുള്ളതാ ഗൗരവം, അത് നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ. ഇനിയിപ്പോ എന്താ സംശയം? എന്നോട് എന്നോട് തർക്കിക്കണം എന്തിനാണ്? അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഇനി പുരുഷന്റെ ചേലാകർമ്മത്തിന്റെ ഗുണം പറയുന്നതിന് മുന്നേ സ്ത്രീയുടെ ചേലാകർമ്മത്തിന്റെ ഒരു ഗുണം പറയും, എന്നിട്ട് നിങ്ങൾക്ക് പുരുഷന്റെ പറയാം. അതിന്റെ ഗുണം എന്ന് പറയുന്നത്, നിങ്ങൾ സ്ത്രീയുടെ ചേലാകർമ്മത്തിന്റെ ഒരു ഗുണം പറഞ്ഞ് എന്നെ കൊണ്ട് ബോധ്യപ്പെടുത്തിയാൽ നിങ്ങൾ പറയണ പണി ഞാൻ എടുക്കും. അതൊരു വെല്ലുവിളിയായിട്ട് നിങ്ങൾ എടുത്തോ. നിങ്ങൾ ഒരു ഗുണം നിങ്ങൾ പറയും. അള്ളാഹു ഒരു സംഗതി കൽപ്പിച്ചാൽ അത് ചെയ്യുക എന്നുള്ളത് തന്നെ ഒരു ഗുണമാണ്. അതന്നെ ഒരു ഗുണം. എന്നുവെച്ചാ മുഹമ്മദ് നബി 1000 ആളുടെ തല അരിഞ്ഞാൽ അതും കാരുണ്യം എന്ന് പറഞ്ഞതിന്റെ വേറൊരു വേർഷൻ. അത് അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ ഒന്നല്ലെങ്കിൽ ഒരു ചിന്തിക്കുന്ന മുസ്ലിം അല്ലേ, കുറച്ചൊക്കെ ബോധത്തോടുകൂടി കണ്ടതൊക്കെ കാണാൻ. നിങ്ങൾക്ക് ഉസ്താദ് പറയുന്നതിലെ ബോധം ഒക്കെ അളക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ
നിങ്ങൾ പറയുന്നതിലെ ബോധം ആദ്യം നിങ്ങൾ അളക്ക്. അതായത് നമ്മൾ ഏതിന്റെ സാഹചര്യം നോക്കണം. ഇവിടെ ഒരുപാട് ആളെ തൂക്കി കൊന്നല്ലോ. അപ്പൊ നിങ്ങളപ്പൊ മൂന്ന് അള്ളാഹു പറഞ്ഞത് സ്ത്രീയുടെ ചെയ്യാൻ പറഞ്ഞത് ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ? അത്രേ ഉള്ളൂ എന്നല്ല, അതന്നെ ഒരു ഗുണാണ്. ഒരു അതാ ഗുണാണ് അത്, അത് ഗുണാക്കി കണ്ട് അതങ്ങ് ചെയ്യുക. അത് ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ടോ ഇല്ലെന്നുള്ളതൊന്നും അളക്കാൻ നിക്കരുത്. ഇതല്ലേ നിങ്ങൾ പറയണേ? പക്ഷെ ഞാന് എന്റെ അതാണോ വിഷയത്തിലേക്ക് പറയുന്നത്? നിങ്ങൾ സംസാരിച്ചുകൊണ്ട് നമ്മളെ അതാണോ പറയുന്നത് എന്ന് ആദ്യം പറയും. നമുക്ക് ഇങ്ങനെ വെറുതെ അനാവശ്യമായിട്ട് സംസാരിക്കാൻ സമയമല്ല, അതുകൊണ്ടാണ് കാര്യങ്ങൾ ഇറങ്ങിപ്പോ. നിങ്ങൾ എന്തുകൊണ്ടാണ് സ്ത്രീയുടെ ചേലാകർമ്മത്തെ എതിർക്കാത്തത്? അത് സുന്നത്താണെന്ന് പറയണത് എന്തുകൊണ്ടാ? അതെ, അള്ളാഹു ഒരു സംഗതി പറഞ്ഞാൽ എങ്ങനെ? ഹലോ, കേട്ടില്ല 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 കേട്ടില്ല. എന്താ പറഞ്ഞ? അള്ളാഹു അള്ളാഹു ഒരു സംഗതി കൽപ്പിച്ചാല് അത് ചെയ്തിരിക്കും. അതിൽ മനുഷ്യന് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഓക്കെ, അതായത് സ്ത്രീയുടെ ചേലാകരണം സുന്നത്തെങ്കിൽ സുന്നത്ത്, അതിലും ഗുണമാണെന്നാണ് നിങ്ങൾ പറയണത്. അതെ, എന്താണ് ഗുണം എന്ന് ഒരെണ്ണം പറയും. സ്ത്രീയുടെ ചേലാകരണം ചെയ്തുകൊണ്ടുള്ള ഗുണം എന്താ? അല്ല, എല്ലാ ഗുണവും ഓരോരുത്തർക്കും മനസ്സിലാവണമെന്നില്ല. നിങ്ങൾ പറയൂ സ്ത്രീയുടെ ചേലാകർമ്മത്തിന്റെ ഗുണം എന്താന്ന് ഒരെണ്ണം പറയൂ. നിങ്ങൾ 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 അറിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ഗുണം പറയും. ഗുണം അത് നിങ്ങൾ മനസ്സിലാക്കണ്ടെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു ഗുണം പറഞ്ഞു അത് എനിക്ക് ബോധ്യപ്പെട്ട, ഞാൻ കലിമ ചൊല്ലു. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്കൊരു സുവർണാവസരാണ്. ഒരു എക്സ് മുസ്ലിമിനെ മതത്തിലേക്ക് കൊണ്ടുവന്നു, അയ്യൂ മൗലവി 2 ആയിട്ട് നിങ്ങൾക്ക് എന്നെ കിട്ടും, പിന്നെ നിങ്ങൾക്ക് ആഘോഷിക്കാം. ഒരു സുവർണാവസരമാണ്, ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. നിങ്ങൾ വെറുതെ കളയരുത്. പറയൂ, സ്ത്രീയുടെ ചേലാകർമ്മത്തിന്റെ ഒരു ഗുണം പറഞ്ഞ് എന്നെ ബോധ്യപ്പെടുത്തു. മൗലവിമാരെ നിങ്ങളെ നിങ്ങളെ ഒരെണ്ണം പറഞ്ഞെന്നെ ബോധ്യപ്പെടുത്തു. ഒരു ഗുണം ഞാൻ പറഞ്ഞില്ല. സ്ത്രീയുടെ ചേലാകർമ്മത്തിന്റെ ഒരു ഗുണം പറയും. അതെ, അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാം. അമ്മാതിന്റെ ഉടായ്പ ഗുണമൊന്നും വേണ്ട, അതൊന്നും ഗുണമല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അടിമത്തം വെച്ചതിന്റെ ഗുണം എന്താണ്? അള്ളാഹു വെച്ചതല്ലേ അടിമത്തം? അടിമത്തത്തിന്റെ ഗുണം എന്താ? അത് അടിമത്തം എന്നുള്ളത് അതൊരു ഒരു പേര് മല്ലി മാത്രമുള്ളൂ. അത് എന്നുവെച്ചാൽ എന്നല്ലാതെ മനുഷ്യന്മാരൊക്കെ അള്ളാഹുവിന്റെ അടിമയാണ്. അതല്ലല്ലോ ചോദിച്ചത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ അടിമയാക്കുന്നു. അങ്ങനെ ഒരു അടിമ സംവിധാനം ഇസ്ലാമിലില്ല. ഇസ്ലാമിലുണ്ട് ബലം കൈ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നത്. എന്താ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാരണം എന്തുകൊണ്ടെന്നോ ഇത് കേട്ടിട്ടുണ്ടോ? ബലം കൈ അടിമപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, അതൊരു ജോലിക്ക് വിളിക്കുക, സംരക്ഷണം ഏർപ്പെടുക, അത്ര എന്ത് ജോലിയാണത്? നമ്മളെ വീട്ടില് ജോലി, വേലക്കാരൻ. വേലക്കാരൻ നിങ്ങളുടെ വീട്ടിൽ വരുന്ന വേലക്കാരിയൊക്കെ അടിമകളാണോ? കൊള്ളാലോ നിങ്ങള് ശമ്പളം? അതങ്ങനെ ചെലവര് അടിമാന്ന് പേരിട്ട് എന്നുള്ളൂ, അല്ലാതെ എന്തില്ല. അത് ശരി. അപ്പൊ നിങ്ങളെ വീട്ടിൽ വരുന്ന അടിമയെ നിങ്ങള് പൂശോ? അടിമാന്ന് ഓരോരുത്തര് പേരിട്ട്, ചെലവര് വേലക്കാരൻ. നിങ്ങളെ വീട്ടില് അടിമ, നിങ്ങളെ വീട്ടില് വേലക്കാരിയായിട്ട് വരുന്ന ആളെ നിങ്ങൾ പൂശോ? ചെലവര് വെള്ളാട്ടി എന്ന് പറഞ്ഞു. നിങ്ങൾ പൂശാറുണ്ടോ ഇസ്ലാമില്? അങ്ങനെ നിങ്ങള് പൂശാറുണ്ടോ? ഒരു മനുഷ്യന്റെ നിങ്ങളെ വീട്ടില് ജോലിക്ക്, നിങ്ങളെ വീട്ടില് ജോലിക്ക് വരുന്ന ആ വേലക്കാരിയെ നിങ്ങൾ പൂശുമോ? അതായത് ഇസ്ലാമില്? യെസ് ഓർ നോ? നിങ്ങൾ കേട്ടല്ലേ, സമയമല്ല, നമുക്ക് വെറുതെ അവസാനിപ്പിക്കണം. അതാണ് ഇസ്ലാമില് ഒരാൾക്ക് മറ്റുള്ള പറയൂ. നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന സ്ത്രീയെ നിങ്ങൾ പൂശുമോ? അവര് അവരിൽ കുട്ടി ഉണ്ടാവോ? അതില്ലല്ലോ, അതിപ്പോ പറഞ്ഞല്ലോ. അവരിൽ കുട്ടി ഉണ്ടാക്കുമോ നിങ്ങള്? അങ്ങനത്തെ സംവിധാനം ഉണ്ടല്ലോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര സ്ത്രീകളെ കല്യാണം കഴിക്കാന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്? ഇസ്ലാമില് ഒരേ സമയത്തില് 4. ആ അത് പറ്റിയില്ലെങ്കിൽ, അതായത് അതൊരു നിർബന്ധ കൽപ്പന ഒന്നല്ലല്ലോ. നിർബന്ധാണല്ലോ എന്നുള്ളത് പൊട്ടം. ആരൊക്കെയാണെന്ന് പറയും, ഓപ്ഷൻസ് പറയും. സാഹചര്യം വരികയാണെങ്കിൽ അത്ര പോവാന്നുള്ളത്. നിങ്ങൾ ഓപ്ഷൻസ് പറയൂ. ഇനി അടുത്ത ചോദ്യം, നിങ്ങൾ ഓപ്ഷൻസ് പറയും. കാരണം ഉള്ളതല്ലേ, ഓപ്ഷൻസ് പറ. എന്തായാലും ക്ലിയർ കുറഞ്ഞായിരുന്നു തോന്നുന്നു. അതെ, നിങ്ങൾ ഓപ്ഷൻസ് പറയും. അതെ അതെ, 4 എണ്ണം കിട്ടണം എന്ന നിർബന്ധ കൽപ്പന ഒന്നുമില്ല. നിർബന്ധത്തിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, അതിൽ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻസ് എന്താന്ന് പറയും. നിങ്ങൾ പറയും. നിങ്ങൾ പറയും, നിങ്ങളല്ലേ പറഞ്ഞു ഇതൊന്നും ഇല്ലാന്ന്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ വായിച്ചിട്ടുണ്ടാവണല്ലോ. അതായത് ഞാൻ എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ മറ്റു മനുഷ്യന്റെ അടിമ ഇല്ലാന്ന് പറയാൻ കാരണം എന്നോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ പറയും. നിങ്ങൾക്ക് ഇസ്ലാം കല്യാണം കഴിക്കാന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്? 5 വക്ത് നിസ്കാരം എല്ലാവർക്കും കല്യാണം കഴിക്കാന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അത് അടിമക്കും നിർബന്ധമാണ്, 5 വക്ത് നിസ്കാരം. അതൊന്നല്ല ഞാൻ ചോദിക്കണേ.
അപ്പൊ ഉടമ പറയാണ് ചിസ്കരിക്ക നിങ്ങൾക്ക് ആരെയൊക്കെ കല്യാണം കഴിക്കാനാണ് പഠിപ്പിക്കുന്നത് ഇസ്ലാമിൽ? അതൊന്നും ഒരു പ്രസക്ത അത് ചോദ്യമല്ല. പ്രസക്തമാണ്. നിങ്ങൾ പറഞ്ഞു ഇസ്ലാമിൽ അടിമത്തം ഇല്ലാന്ന്. അടിമത്തം എന്ന് പറയാൻ പറയില്ല, ഒരു മനുഷ്യന്റെ അടിമായിട്ട് മറ്റു മനുഷ്യനില്ല. ജോലിക്കാരനാണ് അല്ലെങ്കിൽ തൊഴിലാളിയാണ് എന്നൊക്കെ പറയാം. അതിന് ചിലവല്ല അടിമ എന്ന് പേര്. അതൊന്നും അല്ല അടിമ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കടയിൽ ഒരാളെ നിർത്തുന്നില്ല, അയാൾ അടിമാനാണോ നിങ്ങൾ വിളിക്കല്? അതിനെ ചിലവല്ല അടിമ എന്ന് പേരിട്ടു, അത്ര ഉള്ളു. ആര് ആര് മോമൻ നബി പേരിട്ടു? ചില ആൾക്കാര് അടിമാന്ന് പറയും, ചില വെള്ളാട്ടി എന്ന് പറയും, ചിലവല്ല ഹെൽപ്പർ എന്ന് പറയും. ഇസ്ലാമിനെ വെളുപ്പിക്കുന്നതിന് ഒരു കയ്യും കണക്കൊക്കെ വേണം. ചില സഹായി എന്ന് പറയും. അള്ളാഹു ഇസ്ലാമിൽ പറയുന്നത് അടിമയും ഉടമയും ഒരുപോലെ അല്ല എന്നാണ്. ഓക്കെ, ഒരു സെക്കൻഡ്, ഒന്ന് ഹോൾഡ് ചെയ്യാം, ഒന്ന് ഹോൾഡ് ചെയ്യാം, ഹോൾഡ് ചെയ്യാം. ഹലോ. ആ പറയൂ. അപ്പൊ നിങ്ങൾ പറയൂ, നിങ്ങള് ഖുറാനിൽ എന്താ, ആരൊക്കെ കല്യാണം കഴിക്കാനാണ് ഇസ്ലാമിൽ പഠിപ്പിച്ചിരിക്കുന്നത്? നിങ്ങൾ ഒന്ന് എണ്ണി പറഞ്ഞു. അതൊക്കെ നമുക്ക് എണ്ണി അത് തീരുവോ? അതൊക്കെ തീരണല്ലോ. അത് ശരിയാണ്, എണ്ണിയാ തീരില്ല. കാരണം ഒരു സെക്കൻഡ്, അലക്സ പ്രസക്തമായ ചോദ്യം ചോദിക്കട്ടെ. പ്രസക്തമായ ചോദ്യം തന്നെയാണത്. നിങ്ങൾ പറഞ്ഞു ഇസ്ലാമിൽ അടിമകൾ ഇല്ല, അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. അതൊരു പേരാണ്, ചില അത് പേരാണെന്നൊക്കെ നിങ്ങൾ പറയും. നിങ്ങൾ പറയും ഇസ്ലാമിൽ ആരെയൊക്കെ കല്യാണം കഴിക്കാം. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്നോ? അതൊന്നും എനിക്കറിയണ്ട. നിങ്ങളുടെ വെളുപ്പിക്കാനുള്ള കാരണം എനിക്കറിയണ്ട. അത് ഇസ്ലാമിനെ രക്ഷിക്കാൻ വേണ്ടിട്ട് അത്രേ ഉള്ളൂ. നിങ്ങൾ ക്ലിയർ ആയിട്ട് ഇസ്ലാമിൽ പറഞ്ഞ കാര്യമാണ് എനിക്കറിയേണ്ടത്. അല്ലാതെ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് നിങ്ങളെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കേണ്ട, അതല്ല എനിക്കറിയേണ്ടത്. ഇസ്ലാം എന്ത് പറയുന്നു അതാണ് എനിക്കറിയേണ്ടത്. അതെ, ഇസ്ലാം പറയേണ്ട സംഗതി ഈ ചേലാകർമ്മത്തിന്റെ വിഷയം. ചേലാകർമ്മത്തിന്റെ വിഷയം നിങ്ങൾ ഇനി സംസാരിക്കണേ ആദ്യം സ്ത്രീ ചേലാകർമ്മത്തിന്റെ ഒരു ഗുണം പറയണം. അതെ, അയ്യക്ക് ഞാൻ എത്തേണ്ടതിന്റെ മുമ്പ്, അതായത് ചേലാകർമ്മ സുന്നത്ത് ഫർള് എന്നുള്ളതായിരുന്നു നമ്മളെ ചർച്ച. ഈ ഫർളും സുന്നത്തും എന്ന് അറിയുന്നത് ചേലാകർമ്മ പ്രായപൂർത്തിയാകുന്നതിന്റെ മുമ്പ് ചെയ്യൽ സുന്നത്ത്, മനസ്സിലാട്ടെ? ചിർക്കണം. നമുക്ക് ഉസ്താദ് പറയണത് കേൾക്കാം. നിങ്ങൾ വെറുതെ കിടന്ന് ഉരുളല്ല, എനിക്ക് സമയമല്ല. സമയമല്ല, എന്നാ പിന്നെ നിങ്ങളെ സംശയം കണ്ട് തീരും. ഈ സുന്നത്തിനേക്കാളും ഗൗരവമുള്ളതാണ്. ക്ലിയർ ഇല്ല കേട്ടാ, ക്ലിയർ ഇല്ല. അതായത് സുന്നത്താണ് ഗൗരവമാണല്ലോ ഫർള്, എന്നിട്ട് എന്താ ഫർള്ളാണ് നിങ്ങൾ അംഗീകരിക്കാത്തേ? പുരുഷന്മാരോട് ചേലാകർമ്മം ചെയ്യണമെന്നല്ല പറഞ്ഞത്, മറിച്ച് ഈ പറഞ്ഞത് മുഴുവനും ആണിനും പെണ്ണിനും ബാധ്യത. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹിത്താൻ എന്ന് പറയുന്നത്, ചേലാകർമ്മം ചെയ്യുക എന്ന് പറയുന്നത് ആണിനും പെണ്ണിനും അല്ലാഹുവിന്റെ ദീൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ പൊതുവെ നമ്മളൊക്കെ അംഗീകരിക്കുന്നത് കേട്ടോ, മൂപ്പര് സുന്നത്ത് ഫർള് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അത് ബാധ്യതയാണ്. ബാക്കി വന്നാ ബാക്കിയും കൂടി കേട്ടോ. സുന്നത്ത് ബാക്കി കേട്ടോ, ബാക്കി കേട്ടോ, ബാക്കി കേട്ടോ, ബാക്കി ബാക്കി കേട്ടോ. ആണിനും പെണ്ണിനും ചേലാകർമ്മം നിർബന്ധമാണ്. ഏതെങ്കിലും രീതിയിലുള്ള കൽപ്പനകൾക്ക് പിന്നെ വിധേയമായതല്ല, അത് വിരുദ്ധമാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് ആളുകൾ സംസാരിച്ചു. എനിക്ക് വിനയത്തോട് കൂടിയിട്ട് എന്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു കാര്യം പറയാനുള്ളത്, സാംസ്കാരിക നേതാക്കന്മാരുടെ ഒരു കാര്യം പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങൾ ഈ വിഷയങ്ങൾ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുമ്പോൾ, നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്, നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്, നിങ്ങളോട് ആരാ പറഞ്ഞത് ഈ ചേലാകർമ്മം സ്ത്രീകൾ ചെയ്യുന്നത് ദീനി വിരുദ്ധമാണെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്? ആരാ നിങ്ങളോട് പറഞ്ഞത്? ഗൗരവത്തോടു കൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ആണിനും പെണ്ണിനും നിർബന്ധമായ, എന്നാൽ മിക്ക ഇമാമിയങ്ങളുടെ അടുക്കലും പെണ്ണുങ്ങൾക്ക് സുന്നത്താണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ചേലാകർമ്മം എന്ന് പറയുന്നത്. അത് ഏത് ഭാഗമാണ് അത് പിന്നെ അതിന്റെ കർമ്മം നടത്തേണ്ടതെന്നും എങ്ങനെയാണ് അതിന്റെ പിന്നെ ഭാഗങ്ങൾ അതെങ്ങനെയാണ് ശരീരത്തിൽ നീക്കം ചെയ്യേണ്ടതെന്നും ഒക്കെ വളരെ വ്യക്തമായിട്ട് ഗ്രന്ഥങ്ങളിൽ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ചേലാകർമ്മം എന്ന് പറയുന്നത് അത് പരസ്യമാക്കി ചെയ്യൽ സുന്നത്തും, സ്ത്രീകളുടെ ചേലാകർമ്മം അത് രഹസ്യമായി ചെയ്യൽ സുന്നത്താണ് എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വളരെ വ്യവസ്ഥാപിതമായി വ്യക്തമായി കൊടുത്തിട്ടുള്ള സാഹചര്യത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയുക, ചേലാകർമ്മം എന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും നിർബന്ധമായ കാര്യമാണ്. അത് സ്ത്രീകളുടെ വിഷയത്തിൽ
ഓക്കെ, സ്ത്രീക്കും പുരുഷനും നിർബന്ധമാണ്. സ്ത്രീയുടെ രഹസ്യം, പുരുഷന്റെ പരസ്യം. ഇനി നിങ്ങൾ സ്ത്രീയുടെ ചേലാക്രമത്തിന്റെ ഗുണം ഒരെണ്ണം പറയും. സ്ത്രീയുടെ ചേലാക്രമത്തിന്റെ ഗുണം ഒരെണ്ണം പറയും. ഗുണം എന്നുള്ള ഒന്ന് ഞാൻ സ്ത്രീയുടെ ചേലാക്രമത്തിന്റെ ഗുണം ഒരെണ്ണം പറയും. ഉടായ്പ ഒന്നും കയ്യിൽ എടുക്കണ്ട, അതൊന്നും ഇവിടെ എടുക്കില്ല. നിങ്ങൾ പുരുഷന്റെ ചേലാക്രമത്തെ കുറിച്ച് വാചാലനാകുന്നത് പോലെ സ്ത്രീയുടെ ചേലാക്രമത്തെ കുറിച്ച് ഒന്ന് വാചാലനായി കാണിക്കും. നിങ്ങൾ സ്ത്രീയുടെ ചേലാക്രമത്തിന്റെ ഒരു ഗുണം പറയും. ഒരു ഗുണം ഞാൻ ആദ്യം പറഞ്ഞു, ഇനി രണ്ടാമത്തെ ഗുണം പറയാം. ആ പറയും. ഒന്നാമത്തെ ഗുണം ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം പറഞ്ഞ ഗുണമൊന്നുമല്ല, അത് ഉടായ്പാണ്, അത് കയ്യിലിരിക്കട്ടെ. തൽക്കാലം രണ്ടാമത്തെ പറയും. നമ്മളൊക്കെ സുഹൃത്തുക്കൾ തന്നെയാണ് അറിയുക, നമ്മള് അതല്ല, നിങ്ങള് ആദ്യം പറഞ്ഞ ഗുണം ഉടായ്പാണ്, അത് എടുക്കില്ല. നിങ്ങൾ രണ്ടാമത് എന്തുണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് പറയും. അതെ, ഒന്ന് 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 ഒന്നാം വേണ്ടി തുടങ്ങാം. ഒന്ന് ആവർത്തിക്കുമ്പോ രസം ഉണ്ടാവില്ല. ആദ്യത്തെ പറയും. ഒന്നാമത് നമ്മളെ യജമാനനായ അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചൊരു കാര്യം ചെയ്യാൻ പറ്റിയാൽ അത് തന്നെ ഗുണമാണ്. അതായത് അടിമയെ വെക്കാൻ പറഞ്ഞ അത് വെക്കലൊരു ഗുണം, ഭാര്യയെ തല്ലാൻ പറഞ്ഞ അതൊരു ഗുണം, ജനാധിപത്യത്തെ എതിർക്കണം എന്ന് പറഞ്ഞ അതൊരു ഗുണം, മതേതരത്വം പാടില്ല, ഇസ്ലാം മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞ അതൊരു ഗുണം. ആ ശരി, ഇനി അടുത്തത് പറയും. അല്ല, അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പറയല്ലോ. ഇതൊക്കെയാണല്ലോ അള്ളാഹു പറഞ്ഞിട്ടുള്ള കാര്യങ്ങള്. അള്ളാഹു പറഞ്ഞ ഗുണം എന്ന് നിങ്ങൾ പറയുമ്പോ ഇതെല്ലാം ഗുണാണ്, അത് നിങ്ങൾ സമ്മതിക്കണം. നിങ്ങളിപ്പോ സംവാദങ്ങളൊന്നും നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ അള്ളാഹു പറഞ്ഞതൊക്കെ ഗുണമെന്ന് നിങ്ങൾ പറയുമ്പോ ഇതെല്ലാം ഗുണമായിട്ട് നിങ്ങൾ അംഗീകരിക്കണം. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഗുണമായിട്ട് എടുക്കുന്ന എങ്ങനെയാ ശരിയാവും? ഇതെന്താ അലുവയാണോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മുറിച്ചെടുക്കണല്ലോ. നിങ്ങൾ ഒരുമാതിരി അലുവക്കോയ ആകരുത്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മുറിച്ചെടുക്കുന്ന അലുവക്കോയ ആകരുത്, അത് ശരിയല്ല. ചേലാകർമ്മത്തില് നിങ്ങൾ പറയൂ, സ്ത്രീയുടെ ചേലാകർമ്മത്തിന്റെ ഒരു ഗുണം പറയൂ. പടച്ചവൻ ചെയ്യാൻ പറഞ്ഞ അത് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടച്ചവൻ പറഞ്ഞ ബാക്കിയുള്ളതും ഗുണാണെന്ന് നിങ്ങൾ സമ്മതിക്കണം. അത് പറ്റില്ല എന്ന് പറയരുത്. അതാ പറയുന്നേ, അത് ഗുണമാണെന്ന് പറയുമ്പോ, അത് ഗുണമാണെന്ന് പറയുമ്പോ പടച്ചവൻ പറഞ്ഞ എല്ലാ തെണ്ടിത്തരവും ഗുണമാണെന്ന് നമ്മൾ സമ്മതിക്കണം. അത് നിങ്ങൾ സമ്മതിക്കോ? ഭാര്യയെ തല്ലാൻ പടച്ചവൻ പറയുന്നു, അത് ഗുണമാണോ അല്ലേ? ഭാര്യയെ തല്ലാന്നുള്ള വിഷയം അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. അത് നിങ്ങൾ ഏതായാലും പുറത്ത് അങ്ങനെ വിഷയങ്ങൾ പറഞ്ഞാൽ നന്നായി. അത് നിങ്ങൾക്ക് പഠിപ്പിച്ച എന്നാ ഭാര്യയെ തല്ലുന്നത് ഗുണമാണോ അല്ലേ? ഭാര്യ എന്ന് പറഞ്ഞ ഇസ്ലാം എന്താ പറയുന്നത്? ഭാര്യയെ തല്ലണം എന്ന് പറയുന്നത് ഗുണമാണോ അല്ലേ? നിങ്ങൾ നിങ്ങൾ മെഴുകല്ലേ, പ്ലീസ്. നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു പോകൂ. അതിന്റെ മറുപടി തന്നെ ഞാൻ പറയണ്ടേ? പറയൂ. അതായത് ഒരു ഭാര്യയും ഭർത്താവും ജീവിക്കുന്ന ഇടയിൽ അവർ തമ്മിൽ ചില അസ്വരസ്യങ്ങളൊക്കെ ഉണ്ടായാൽ ചെയ്യേണ്ടത് എന്താ? അവരോട് നല്ല നിലക്ക് ഉപദേശിക്കുക. നല്ല ശരിയിൽ ഉപദേശിക്കുക. രണ്ടാമത് എന്നിട്ടും അവൾക്കൊരു മനംമാറ്റില്ലെങ്കിൽ എന്ത് ചെയ്യാം? മോളെ തൽക്കാലം ഡ്യൂട്ടി എന്റെ തായെന്ന് കിടന്നോളി എന്ന് പറയാം. ഓ, എന്റെ ഒപ്പം കെടുക്കണ്ട, തായുള്ള വെഞ്ചിമലോ കട്ടുമലോ അല്ലെങ്കിൽ പായലോ എന്തായാലും ഒപ്പം കെടുക്കണ്ടെന്ന് പറയാം. എന്നിട്ടും അനുസരിച്ചില്ലെങ്കിൽ? അപ്പൊ സ്നേഹനിധിയായ ഭാര്യ വിചാരിച്ചോ, ഇതൊക്കെ എന്നെ കൊണ്ട് പറയേണ്ടി വന്നല്ലോ ഭർത്താവിന്. മൂന്നാമത്തെ സ്റ്റെപ്പാണ് നിങ്ങളെ പോയിന്റേക്ക് എത്തുന്നത്. അതായത് എന്താണത്? ആ മൂന്നാമത്തെ സ്റ്റെപ്പ് അനുസരിച്ചില്ലെങ്കിൽ അവളെ ചെറിയ ഒരു തോണ്ട്, തോണ്ട് അടി, ചില ചില തഫ്സീറിൽ കെട്ടിയിട്ട് അടിക്കണം പറഞ്ഞിരിക്കണം. അപ്പോഴോ അങ്ങനത്തെ തഫ്സീർ ഉണ്ടെങ്കിൽ എനിക്ക് അറബിക് കട്ടിങ്ങിന്റെ ഇപ്പൊ തന്നെ വിടണം. അല്ലെങ്കിൽ നമ്മളെ വീഡിയോ വരുമ്പോ, വീഡിയോ വരുമ്പോ അതിനകത്ത് ഞാൻ നമുക്ക് കാണിച്ചുതരാം. വീഡിയോ വരേണ്ട ആവശ്യമില്ല, അതൊക്കെ വരുമ്പോ കാണിച്ചാലോ. ഞാനിപ്പോ ഇങ്ങനെ തഫ്സീറും കൊണ്ടല്ലോ നടക്കുന്നത്, അതിന്റെ ആവശ്യം നമുക്കില്ല. അറബി നിങ്ങൾ പോയി പഠിക്കും. നിങ്ങൾ ഇല്ല എന്നൊക്കെ പറയുമ്പോ ആദ്യം നിങ്ങൾ ഉണ്ടോന്ന് ആദ്യം അന്വേഷിക്കണം. അല്ലാതെ നമ്മൾ പറയുമ്പോ വന്നിട്ട് തെളിവ് വെക്കുന്ന പരിപാടിയൊന്നും അതിനി വിലപ്പോല്ല. എനിക്ക് നിങ്ങൾ ആദ്യമായിട്ടല്ലോ വെക്കണേ പരിഭാഷ. ഇപ്പൊ എനിക്കും എഴുതല്ലോ, ഞാൻ പരിഭാഷ എടുക്കുള്ളൂ. ഞാൻ മലയാളിയാണ്, എനിക്ക് മലയാളി അറിയുള്ളൂ, എനിക്ക് അറബി വായിച്ച അറിയില്ല. ഓക്കെ, എനിക്ക് മലയാളിയായ ഒരു മനുഷ്യനായ എന്നെ ഇസ്ലാം ബോധ്യപ്പെടുത്താൻ പഠിച്ചോൻ ആവില്ലെങ്കിൽ ആ പഠിച്ചോൻ ഒരു ദുരന്താണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഭാഷയുടെ ഭാഷയുടെ ഒരു ലിമിറ്റേഷൻ ഒരു പഠിച്ചോൻ ഉണ്ടെങ്കിൽ ആ പഠിച്ചോൻ ഒരു പഠിച്ചോനല്ല, അതൊരു അതൊരു ഊളയാണ്. ആ പഠിച്ചോൻ ഒരു ഊളയാണെന്ന് ഞാൻ പറയുള്ളൂ. അറബി പഠിച്ചവരിൽ നിന്ന് നിങ്ങൾ പറയൂ. അപ്പൊ മൂന്നാമത്തത് തല്ലണം എന്ന് പറയുന്നത് അങ്ങനെയാണെന്നാണ് നിങ്ങൾ പറയുന്നത്? തല്ലണം, ഞാൻ അവിടേക്ക് എത്തി മറുപടി. എന്നാ പറയും, ബാക്കി പറയും. തല്ലാന്ന് പറയുമ്പോ ചെറിയ ഒരു പണിഷ്മെന്റ്, ചെറുതോ വലുതോ ആണെന്നുണ്ടെങ്കിൽ തല്ലണം. അതായത് തല്ലാന്നുള്ളതല്ല, ഒന്ന് ചെറുപട്ടത്തൊന്ന് തോണ്ടുക. ഇസ്ലാം ഖുർആനിലെ അർത്ഥത്തിന്റെ അർത്ഥം, ആ വാക്കിന്റെ അർത്ഥം അത് തല്ലണം എന്നാണ്, സ്ട്രൈക്കർ എന്ന് തന്നെയാണ്. അപ്പൊ ആ പെണ്ണിനെ സംബന്ധിച്ച് വലരിബൂഹുന്ന എന്ന് തന്നെയാണ് ആ വാക്ക്. വലരിബൂഹുന്ന എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം?
പൊന്നരിമോഹന്നാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പണിഷ്മെന്റ് നൽകണം, ചെറിയത് എന്നുള്ള എവിടെ അർത്ഥം എവിടെ വരുന്നത്, ചെറുത് എന്നുള്ളത് എവിടെ, വൈറ മുബറഹ് എന്ന് പറയണ്ടേ, എന്നിട്ട് വേദനിപ്പിക്കാത്ത അതുപോലെ മുറിയാക്കാത്ത എന്ന് പറയണ്ടേ, എവിടെ പറഞ്ഞു ഖുർആനിൽ അങ്ങനെ ഉണ്ടോ? അതൊക്കെ ഹദീസിലും ഖുർആനിലൊക്കെ, നിങ്ങൾക്ക് ഹദീസിലും ഖുർആനിലും നിങ്ങൾ അലുവ മുറിക്കണ മാതിരി എടുത്താൽ എനിക്കും അലുവ മുറിക്കണ പോലെ മുറിക്കാനുള്ള ഇവിടെ തഫ്സീർ വേറെ ഉണ്ട്, ഞാനത് എടുക്കും. നിങ്ങൾക്ക് അറബി അറിയില്ലല്ലോ, അതാ പറയണത്, നമുക്ക് ഇഷ്ടമുള്ള എടുക്കാൻ പറ്റുന്ന അലുവകൾ ഇവിടെ വേറെ ഉണ്ടെന്നേ. നിങ്ങൾക്ക് മറ്റേ എന്താണ് പൈനാപ്പിൾ അലുവയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ എനിക്ക് ഈത്തപ്പഴ അലുവയാണ് എനിക്ക് ഇഷ്ടം. എനിക്ക് അറബി അറിയണ്ടാളാ, എനിക്ക് അതാ പറയണേ, അവിടെ കെട്ടിയിട്ടതല്ലാൻ തന്നെ പറയുന്ന തഫ്സീർ നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ കെട്ടിട്ടതല്ല, അതുപോലെ കെട്ടിയിട്ട് അടിക്കണം എന്ന് പറയുന്ന തഫ്സീർ നിങ്ങൾ കണ്ടിട്ടില്ലേ? അങ്ങനത്തെ തഫ്സീർ എനിക്ക് കെട്ടിയിടണോ വേണ്ട എന്നുള്ളത് പോട്ടെ, ഈ തല്ലണം എന്ന് പറയണത് എന്നെ ഊളത്തരം അല്ലേ, എന്ത് തെണ്ടിത്തരാണത്, പിന്നല്ലേ കെട്ടിയിടണോ വേണ്ട എന്നുള്ളത്. അപ്പൊ നിങ്ങൾ സമ്മതിച്ചു, അപ്പൊ നിങ്ങൾ സമ്മതിച്ചു തല്ലണം എന്നുള്ളത് ഉണ്ട് എന്നുള്ളത്. അതായത് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പണിഷ്മെന്റ് കൊടുക്കുമ്പോ, അതെ അത് തല്ലണം എന്നുള്ളത് നിങ്ങൾ സമ്മതിച്ചു. പറയട്ടെ, എന്താണ് നിങ്ങൾ തിരക്കിട്ടല്ലേ, തിരക്കുണ്ട്, എനിക്ക് ജോലിക്ക് പോണ്ട സമയമായി. ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ, പണിഷ്മെന്റ് കൊടുക്കുമ്പോ ഈ പെണ്ണിന്റെ മനസ്സിൽ തോന്നോ എന്നെ ഇത്ര സ്നേഹിച്ച ഒരു ഭർത്താവ്. അതൊക്കെ അവിടെ നിക്കട്ടെ, ഇനി ഞാൻ ചോദിക്കുന്നത് നിങ്ങളെ ഈ മെഴുകലൊക്കെ അവിടെ നിക്കട്ടെ, ഞാൻ ചോദിക്കുന്നത് പുരുഷനാണ് ഇതുപോലെ അനുസരണക്കേട് കാണിക്കുന്നു എന്ന് ഭയന്നാൽ സ്ത്രീ എന്ത് ചെയ്യണം? ഇത് പൂർത്തിയായോ? ഇത് പൂർത്തിയായോ? തല്ലണം എന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഞാൻ അതിന്റെ ഇനി പോയിന്റൊക്കെ വന്നു, തല്ലണം എന്നുള്ളത് ഖുർആനിലുണ്ട്, അത് പതുക്കെ തല്ലണം, ഇതാണ് നിങ്ങൾ പറഞ്ഞു വെച്ചത്. പണിഷ്മെന്റ് നൽകണം, ആ പണിഷ്മെന്റ്, പണിഷ്മെന്റ് അല്ല തല്ലണം, ഓക്കെ, അത് അത് ചെറിയൊരു മേഡൽ, അതല്ലേ നിങ്ങൾ പറഞ്ഞ ഒരു ഞോണ്ടൽ. ശരി, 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 ഇനി പറയൂ, ഇനി പറയൂ, ഇനി പറയൂ, ഇനി പുരുഷൻ, പുരുഷൻ അനുസരണക്കേട് കാണിച്ച എന്ത് ചെയ്യണം പറയൂ. ഇത് ഞാൻ പൂർത്തിയാക്കിട്ട് പറയാൻ മതിയല്ലോ. പുരുഷൻ അനുസരണക്കേട് കാണിക്കുമെന്ന് ഭയന്നാൽ സ്ത്രീ എന്ത് ചെയ്യണം? സമയം എനിക്ക് നിങ്ങൾക്കൊക്കെ വിലപ്പെട്ട തന്നെയാണ്. അപ്പൊ അത് വേഗം പറയൂ, നിങ്ങളിപ്പോ ഓൾറെഡി അരമണിക്കൂർ കഴിഞ്ഞു. അതായത് ഇതിലേക്ക് ഞാനാണ്ട് വരാം. അതായത് നമ്മൾ അടിക്കുമ്പോൾ അല്ലെങ്കിൽ ചെറിയ മട്ടത്ത് നമ്മളൊരു പണിഷ്മെന്റ് കൊടുക്കുമ്പോൾ ഈ അടി എന്ന് പറയുമ്പോ നിങ്ങളെ മനസ്സിലേക്ക് വരേണ്ട എന്താ, വലിയ 100 ചാട്ടവയറടി അല്ലെങ്കിൽ ഭയങ്കര, അതൊന്നുമില്ല, അതൊന്നും വന്നിട്ടില്ല, അതല്ല വന്നത്, അതല്ല വന്നത്, അതല്ല വന്നത്, കൈ ഓങ്ങി ഒരെണ്ണം കൊടുക്കുന്നു അത്ര തന്നെ, അല്ലെങ്കിൽ ഒരു വടി എടുത്ത് ഒരെണ്ണം കൊടുക്കുന്നു ഭർത്താവ്, അതാണ് മാനസികാവസ്ഥനോട് താരതമ്യം ചെയ്തപ്പോൾ. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മളുടെ പുരുഷന്റെ കാര്യം അവിടെ വരുന്നുണ്ട്, അതിന് മുന്നേ ഈ 10 വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ കുട്ടിയെ അടിക്കണം എന്ന് പറയുന്നു, അതെങ്ങനെയാണ് അടി? അത് പണിഷ്മെന്റ്. അതെങ്ങനത്തെ അടിയാ? അത് പണിഷ്മെന്റ്. എങ്ങനെയാണത്? ശാസിക്കാന്നൊക്കെ പറഞ്ഞല്ലോ, ശാസിക്കുക എന്നുള്ളത് 7 വയസ്സ് വരെ, 7 വയസ്സായിട്ട് നിസ്കരിച്ചില്ല, 10 വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം എന്നാണ് പറയുന്നത്, ആ അടി എങ്ങനെയാണ്? അത് ഇതേമാതിരി തന്നെ, നമ്മള് ഏതേമാതിരി പണിഷ്മെന്റ്, അവർക്ക് വേദനിപ്പിക്കാതെ മുറി, വേദനിക്കാതെ ഒരു അടി അടിക്കുന്നതിന് അതെങ്ങനെ പണിഷ്മെന്റ് ആവുക? അതൊരു സ്നേഹത്തിന്റെ ഉള്ള ഒരു അവസ്ഥയാണ് അത്. അതായത് സ്നേഹിച്ച ഒരു കുട്ടിയെ, അപ്പൊ നിങ്ങള് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്നേഹത്തോടു കൂടി പറയണെന്ന് പറഞ്ഞാൽ പോരെ, അതിന്റെ പണിഷ്മെന്റ് എന്ന് പറയുമോ? സ്നേഹിച്ചൊരു കുട്ടിയെ, അതായത് നമ്മളിപ്പോ ഒരു കുട്ടിയെ പോളോ അക്രമി, നിങ്ങള് പണിഷ്മെന്റ് എന്ന് പറയുമ്പോ, പണിഷ്മെന്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താ? വാട്ട് ഈസ് ദ സോൾ ക്രൈറ്റീരിയ ഓഫ് എ പണിഷ്മെന്റ്? ഇതിന്റെ ഒക്കെ പോയിന്റ് ഒക്കെ നിങ്ങൾ വരുന്നില്ല, ഇതന്നെ ഞാൻ ചോദിക്കണം. നിങ്ങൾ പണിഷ്മെന്റ് ആണെന്ന് പറയാം, എന്താണ് പണിഷ്മെന്റിന്റെ ഏറ്റവും കോർ എന്താണ്? വാട്ട് ഈസ് ദ കോർ ഓഫ് എ പണിഷ്മെന്റ്? അതിന്റെ കോറെന്ന് പറഞ്ഞാൽ ഒരു രക്ഷിതാവും രക്ഷിതാവും ബാപ്പയും കുട്ടിയൊക്കെ അവിടെ നിക്കട്ടെ, പണിഷ്മെന്റ് എന്ന് പറയുന്ന വാക്കിന്റെ കോർ, ആ ഒരു കോർ എന്താണ്, എന്താണ് ആ അർത്ഥം? അതിലേക്ക് തന്നെ ഞാൻ വരുന്നുണ്ട്, ബാപ്പയും മോനും, ബാപ്പയും മോനും അവിടെ നിക്കട്ടെ. ഇപ്പൊ ഗവൺമെന്റ് ആളുകളെ പിടിച്ച് ജയിലിടുമ്പോ അതൊരു പണിഷ്മെന്റ് ആണെന്നാ പറയാ, എന്താണ് ആ പണിഷ്മെന്റോട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ആ പണിഷ്മെന്റിന്റെ കോർ? ഞാൻ പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ, ഇസ്ലാമിന്റെ കാര്യമല്ല ഞാൻ ചോദിക്കുന്നത് സുഹൃത്തെ, ഈ പണിഷ്മെന്റ് എന്നുകൊണ്ട് എന്താ ഉദ്ദേശിക്കണെന്ന് നിങ്ങൾ പറയൂ. അവന്റെ അവന്റെ മനസ്സിന് എന്തുണ്ടായിരിക്കുക, ഒരു സഹതാപം ഉണ്ടാക്കുക എന്നുള്ളതാണ് വിഷയം. സഹതാപോ? അതായത് സ്നേഹിക്കുന്നവരിൽ നിന്ന് ചെറിയ ഒരു, അപ്പൊ 100 ചാട്ടവാറടിയാണ് പണിഷ്മെന്റ് എന്ന് പറയുമ്പോ അത് സഹതാപമാണ് ഉണ്ടാവുക? അത് ശിക്ഷക്ക് അനുസരിച്ച് മാറും. ഇത് അപ്പൊ ശിക്ഷയാണോ പണിഷ്മെന്റ്? അതായത് ഓരോ കുറ്റത്തിന്റെയും അതിന്റെ ഗൗരവ ശിക്ഷയാണോ പണിഷ്മെന്റ്? ഓരോ കുറ്റത്തിന്റെയും ഗൗരവത്തിനനുസരിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു വാക്ക് പറയും, ശിക്ഷ പണിഷ്മെന്റ് മാറ്റി മാറ്റി പറയും, ഇത് രണ്ടും ഒന്നാണോ അതോ രണ്ടും രണ്ടാണോ? ശിക്ഷ മാറും. എന്താണ് ഈ പണിഷ്മെന്റ് ശിക്ഷയും തമ്മിൽ എന്താ വ്യത്യാസം? പണിഷ്മെന്റും ശിക്ഷ എന്ന് പറയുന്നത് അത് ഓരോരുത്തര പ്രയോഗത്തിനനുസരിച്ചിരിക്കും. അതെ, വീണ്ടും പ്രയോഗത്തിന്റെ പ്രശ്നമായി, നിങ്ങൾ അടിമ പറഞ്ഞ മാതിരി.
നിങ്ങളെ വീട്ടില് നിങ്ങളെ വീട്ടില് പണിക്ക് വരുന്ന സ്ത്രീകളെ നിങ്ങൾ അടിമാന്ന് നിങ്ങൾ കാണുന്നു, അവരെ പൂശാന്ന് നിങ്ങൾ വിചാരിക്കുന്നു, അത് എന്റെ പ്രശ്നമല്ല. അപ്പൊ നിങ്ങൾ പറയൂ, ഈ പണിഷ്മെന്റ് പണിഷ്മെന്റ് ശിക്ഷയും തമ്മിലുള്ള വ്യത്യാസം എന്താ? അപ്പൊ ഈ കുട്ടിയെ ഒരു രക്ഷിതാവ് നല്ല സ്നേഹിക്കേണ്ട അടി ചെറിയ ഒരു ശാസൻ അല്ലെങ്കിൽ ചെറിയ ഒരു ഒരു ചെറിയ എന്ത് തോണ്ടൽ കൊടുത്താല് അപ്പൊ ഈ കുട്ടിന്റെ മനസ്സിൽ എന്താ വരില്ല? ഓ ഇന്ന എത്രത്തോളം സ്നേഹിച്ച വാപ്പാക്കി അല്ലെങ്കിൽ ഭർത്താവിന് ഇന്നൊന്ന് ശാസിക്കേണ്ടി വന്നല്ലോ. ശാസനാന്ന് പറയുന്നത് ആണോ പണിഷ്മെന്റ്? അതെ അതെ, ഒക്കെ പെടും പല നൽകും. അപ്പൊ അതൊക്കെ ഒന്നാണെന്നുണ്ടെങ്കിൽ മൂന്നാക്കി പറയേണ്ട കാര്യം എന്താ? ഖുർആനില് പല ഈ ശാസന ശാസനയും പണിഷ്മെന്റ് ഒക്കെ ഒന്നാണെങ്കിൽ ആദ്യം ശാസിക്കുക, കിടപ്പറയുന്ന വിട്ടു നിൽക്കുക, പിന്നെ അടിക്കുക എന്ന് പറയുന്ന രീതിയിൽ മൂന്നാക്കി പറയേണ്ട ഗതികേട് എന്താണ്? ഇത് രണ്ടും മൂന്ന് ഒന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അത്രയും ബുദ്ധി പഠിച്ചോന്നില്ല എന്നാണോ? ഈ ശാസന എന്ന് പറഞ്ഞാൽ എല്ലാതും ഉൾപ്പെടും. അതെങ്ങനെയാണ് ശാസന എന്ന് പറയുന്നത്? എങ്ങനെയാ എല്ലാതും ഉൾപ്പെടുക? അങ്ങനെയാണെങ്കിൽ ആദ്യം ശാസിക്കുക എന്ന് പറയുന്നത് എന്തിനാ? ചില ആൾക്കാരോട് എന്ത് പറയാൻ മതി, നല്ല ദേഷ്യത്തിലൊന്ന് പറഞ്ഞു. നിങ്ങൾ പറയൂ, നമുക്ക് ഖുർആനിലെ നിയമത്തിന്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. ആദ്യം ശാസിക്കുക എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ ശാസനയും ശിക്ഷയും ഒന്നാണെങ്കിൽ പഠിച്ചോൻ എന്തിനാ അത് രണ്ടാക്കിയത്? നിങ്ങളുടെ അത്രയും ബുദ്ധി പഠിച്ചോന്നില്ലേ? ആദ്യം ഉപദേശിക്കുക, അതാ പറയുന്നത്. ആ ശാസനയല്ലേ അത് ഉദ്ദേശിക്കുന്നത്? ഉപദേശം എന്ന് പറഞ്ഞാല് വളരെ നല്ല നിലയിൽ പറയാ, അതിനല്ലേ ശാസന എന്ന് പറയുന്നത്? പിന്നെ പിന്നെ രണ്ടാമത് എന്ത് ചെയ്യാ, അതിനല്ലേ ശാസന എന്ന് പറയുന്നത്? ശാസന എന്ന് പറഞ്ഞാൽ ദേശത്തിലൂടെ സംസാരിക്കുക എന്നുള്ളതാണ്. എങ്ങനെ മനസ്സിലായില്ല? ദേശത്തിലൂടെ സംസാരിക്കുക എന്നുള്ളതാണ് ശാസന എന്ന് പറഞ്ഞാല്. ശാസിക്കുക എന്ന് പറഞ്ഞാൽ അവനെ ദേഷ്യം പിടിച്ച് സംസാരിക്കുക എന്നുള്ള അർത്ഥല്ലേ? അതാണ് അത് മതി, ചിലവർക്ക് ആ ദേശത്തിലൂടെ ഉള്ള ഒരു വാക്ക് മതി അവരെ മനസ്സ് മാറാൻ. ആ അപ്പൊ അതൊക്കെ ഉൾപ്പെടും. എന്ത് ഫലരി ഭൂഹുന്നയില് അതൊന്നും അല്ല സുഹൃത്തെ, നിങ്ങൾ കടന്നിട്ട് മെഴുകല്ലേ, നമുക്ക് സമയമില്ല. അപ്പൊ ഏതായാലും നിങ്ങൾ ആ കാര്യം കാര്യമായിട്ട് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതിനെ ഒരു ഒരു എന്താ പറയാ, കുളിച്ചു കുട്ടപ്പനാക്കി നിർത്താനാണ് നിങ്ങൾക്ക് താല്പര്യം. പക്ഷെ അതിന്റെ ഇടയിൽ നിങ്ങളെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. അടിമത്തം, അത് അടിമത്തമല്ല, അത് വേറെന്തോ സാധനമാണ്. നിങ്ങളെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആൾ അടിമയാണ്. ഓക്കെ, ഭാര്യയെ വെക്കാമെന്ന് വേണ്ടി പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് അടിമയെ കുറിച്ച് പറയുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് മിണ്ടാൻ സൗകര്യമില്ല. സ്ത്രീകളുടെ ചേലാക്രമത്തെ കുറിച്ച് ഒരു ഗുണം പറയാൻ പോലും നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഇതൊക്കെ ഇപ്പൊ ഇവിടെ സംഭവിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ കോൾ അവസാനിപ്പിക്കണം, ഇത് ഒരുപാട് നീണ്ടുപോയിട്ടുണ്ട്, എനിക്ക് ജോലിക്ക് പോകേണ്ട സമയമായി. ഓക്കെ, അപ്പൊ എന്തായാലും കുറച്ചും കൂടി ഒക്കെ ഒന്ന് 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 പഠിക്കൂ പോയിട്ട്. ഓക്കെ, നിങ്ങള് അലുവ മുറിച്ചെടുക്കുമ്പോഴേ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇസ്ലാം അലുവയല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അധികം അണ്ടിപ്പരിപ്പ് എടുത്ത് പറിച്ച് തിന്നാൻ പറ്റില്ല. അതാ പറയണേ, അറബി പഠിക്കേണ്ട ഒരു ഗതികേട് എനിക്കില്ല. അറബി പഠിക്കേണ്ട ഗതികേട് എനിക്കുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇസ്ലാം ഒരു തോൽവിയാണ്, പടച്ചോൻ ഒരു ദുരന്താണെന്നാണ്. അങ്ങനെ ഒരു ലാംഗ്വേജ് ബാരിയർ ഒരു മതത്തിന് ഉണ്ടാവാൻ പാടില്ല. അത് അതൊക്കെ നിങ്ങൾ ഡിങ്കനെ കണ്ടുപഠിക്കൂ, ഡിങ്കനെ കണ്ടുപഠിക്കൂ. ഡിങ്കന് കൊറിയൻ ഭാഷയിൽ പറയണെങ്കിൽ ഡിങ്കൻ കൊറിയൻ ഭാഷയിൽ പറയും, ഡിങ്കൻ അറബി പറയണെങ്കിൽ ഡിങ്കൻ അറബി പറയും, ഡിങ്കൻ അറബി മലയാളത്തിൽ പറയണെങ്കിൽ അറബി മലയാളത്തിൽ പറയും. അതാണ് ഡിങ്കൻ. അതല്ലാതെ പടച്ചോന്റെ മാതിരി ഇതുപോലെ എല്ലാം അറബി വെച്ചിട്ട് പിന്നെ അതിന് ഇതുപോലെ 100,000 അർത്ഥവും തഫ്സീറും ഉണ്ടാക്കേണ്ട ഗതികേട് പടച്ചോനില്ല. അതെ അതെ, ഞാൻ എക്സ് മുസ്ലിം ആണ്, ഡിങ്ക വിശ്വാസിയാണ്. യെസ്, ഡിങ്കൻ എന്ന് പറയുന്ന ദൈവമുണ്ട്. പടച്ചോന്റെ മാതിരി അല്ല, നല്ല ആള്, ഉഷാറാണ് ആള്, ഡീസന്റ് ആണ്. അള്ളാന്നൊന്നും പേരിടില്ല, ഞാൻ പറഞ്ഞല്ലോ, ഡിങ്കൻ അടിമ വെക്കാൻ പറഞ്ഞിട്ടില്ല, ഡിങ്കൻ കൊള്ളയടിക്കാൻ പറഞ്ഞിട്ടില്ല, ഡിങ്കൻ അഞ്ചിലൊന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല, ഡിങ്കൻ ഭാര്യ അടിക്കാൻ പറഞ്ഞിട്ടില്ല, ഡിങ്കൻ ജനാധിപത്യ വിരുദ്ധനല്ല, ഡിങ്കൻ സെക്യുലർ വിരുദ്ധനല്ല, ഡിങ്കൻ ഇൻക്ലൂസീവ് ആണ്, എക്സ്ക്ലൂസിവിറ്റി കൊണ്ട് നടക്കുന്ന ആളല്ല, ഗോത്ര സ്വഭാവമുള്ള ആളല്ല, ഡിങ്കൻ ഫ്രീ സ്പീച്ച് ഉള്ള ആളാണ്, ഇതൊന്നും പഠിച്ചോന്നില്ല. അപ്പൊ ഓക്കെ, പറഞ്ഞ പോലെ ഡിങ്ക വിശ്വാസിയാണ്. അബ്സല്യൂട്ട്ലി, ഒരു ബെറ്റർ ദൈവത്തെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് ഡിങ്കൻ തുണയേകട്ടെ. പഠിച്ച ശരിയാവും, പക്ഷെ നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നത് നിർത്തുക, തലച്ചോറ് കൊണ്ട് ചിന്തിക്കാൻ തുടങ്ങുക. അപ്പൊ പറഞ്ഞ പോലെ ബൈ. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.